കോടഞ്ചേരി നാരങ്ങാത്തോട് പതങ്കയം വെള്ളച്ചാട്ടത്തിൽ 18-കാരനായ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. കോഴിക്കോട് എരഞ്ഞിപ്പാലം മാവിലടുത്ത് രാജേഷിന്റെ മകൻ അമൽ ആണ് മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. ഉച്ചയോടെയാണ് 2 ബൈക്കുകളിലായി 4 പേർ പതങ്കയത്തെത്തിയത്. അപകട സാധ്യതയുള്ളതിനാൽ പതങ്കയത്തേക്കുള്ള പ്രവേശനം നിരോധിക്കുകയും ഇവിടേക്കുള്ള വഴി കെട്ടിയടക്കുകയും ചെയ്തിരുന്നു. പ്രദേശത്ത് പോലീസ് പട്രോളിംഗും ഏർപ്പെടുത്തിയിരുന്നു. ഹോംഗാർഡിനെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് മറികടക്കാൻ ആനക്കാമ്പൊയിൽ വഴി പുഴയുടെ മറുഭാഗത്തുകൂടെയാണ് 4-അംഗ സംഘം പുഴയിൽ ഇറങ്ങിയത്. നീന്തുന്നതിനിടെ കയത്തിൽ അകപ്പെടുകയായിരുന്നു. പുഴയോരത്തെത്തിയ സമീപവാസിയാണ് വിവരം പുറത്തറിയിച്ചത്. നാട്ടുകാർ ഓടിയെത്തി കയത്തിൽ മുങ്ങിയ അമലിനെ പുറത്തെടുത്ത് കരക്കെത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. Yes, you have a brilliant partner. Aishwarya Home, a modern vision for dream home. Excellent selections for your home needs. Valuable 30 years of service. More than 50,000 satisfied, proud customers. 3 decades for your comfort. Mind-blowing designs for your satisfaction. Aishwarya Home, Maloram, Tamarasheri. Aishwarya Furniture, Balashiri Road, Egarul, Kaidakal, Perambra.